വെൽക്കം ബാക്ക് ടു ഹെവൻസ് കിച്ചണിൽ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്രയോ രീതിയിലുള്ള പായസമൊക്കെ തയ്യാറാക്കാറുണ്ട്. അതിൽ നിന്ന് എത്രയോ വ്യത്യാസമുള്ളൊരു പായസമാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുത്തത്. അതിൻ്റെ പേരാണ് പഞ്ചരത്ന പായസം എന്ന്. 5 തരത്തിലുള്ള വിഭവമാണ് ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിട്ടെടുത്തതാണ് ഞാൻ ഈ ഒരു പായസം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കിയിട്ട് നോക്കണം. ഇനി അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സാബൂളരി വേവിച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ പാലട കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഉണക്കലരി വേവിച്ച് വെച്ചതാണ്, അതുപോലെ ചെറുപയർ പരിപ്പ് വേവിച്ച് വെച്ചതാണ്, സേമിയ, നുറുക്ക് ഗോതമ്പ് വേവിച്ച് വെച്ചതാണ്, മിൽക്ക് മെയ്ഡ്, വേണ്ടുന്നത് കാഷ്യൂനട്ട്, കിസ്മിസ്, ഏലക്കായ്, പൊട്ട് കടല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ആദ്യം വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ചെറുപയർ പരിപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം കുതിർത്ത് വെച്ച പാലട മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഗീയിൽ നിന്ന് തന്നെ നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം, അതായത് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള പായസമാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ഓണം സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി ഉണക്കലരി വേവിച്ച് വെച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 3/4 കപ്പ് ഉണക്കലരി വേവിച്ചതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 5 രത്നങ്ങൾ കൂടിയിട്ടുള്ള പായസമായതുകൊണ്ടാണ് ഇതിനെ പഞ്ചരത്ന പായസം എന്ന് പേരിട്ടിട്ടുള്ളത്. നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേവിച്ച് വെച്ച നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 1/2 കപ്പ് വേവിച്ച് വെച്ച നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. നുറുക്ക് ഗോതമ്പ് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെവൻസ് കിച്ചൺ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കണ്ട. ഓണം സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ഈ പായസം തന്നെ എല്ലാവരും തയ്യാറാക്കിയിട്ട് നോക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 5 രത്നങ്ങളും ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ രത്നങ്ങളൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ലിറ്റർ പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ പായസം നമ്മൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കണം. അത് അടിക്കൊന്നും പിടിക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 ടിന്ന് കണ്ടൻസ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്യാം നമ്മൾക്കിതിനെ. അപ്പോൾ നമ്മളുടെ 5 രത്നങ്ങളായിട്ടുള്ള പഞ്ചരത്ന പായസം ഇവിടെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ മധുരത്തിന് കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. അതിന് ഞാനിതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്ക് വേവിച്ച് വെച്ച സാബൂളരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വേവിച്ച് വെച്ച് സാബുള അരി ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ടുണ്ട്, അത് നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് രസം തേൻ രസം എന്നല്ലേ പറയുന്നത്. ഉപ്പില്ലാഞ്ഞാൽ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓണം സ്പെഷ്യലായിട്ട് നിങ്ങളെല്ലാവരും ഈ പായസം ഒന്ന് തയ്യാറാക്കിയിട്ട് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റ്സ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. 5 രത്നങ്ങളുള്ള ഈ പായസം, പഞ്ചരത്ന പായസം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീ ഒന്ന് നമുക്ക് നല്ലതുപോലെ കുറക്കാം. അതിനുശേഷം ഞാൻ അടുപ്പിലൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഇനി നമ്മളെ പായസത്തിൽ 1 ടേബിൾ സ്പൂണോളം ഏലക്കായ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ചതിന് ശേഷമാണ് ഞാൻ ഏലക്കായ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും നമ്മൾ എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തീ നല്ലതുപോലെ കുറച്ചിട്ട് മാത്രം ഇത് തയ്യാറാക്കിയിട്ട് എടുത്താൽ മതി. ഞാനിതിലേക്ക് നട്ട്സ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കിസ്മിസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുന്നതാണ്. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്കിതിന് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരെ വാ, അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അപ്പോൾ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.